ഇസബല്ല, ഞാൻ നിനക്കൊരു ഓമന പേര് നൽകട്ടെ. യു മീൻ എ പെറ്റ് നെയിം? യാ. എന്താ പേര്? കേൾക്കട്ടെ. ഇസബല്ല. ഇസ? ഏയ്, അത് കൊള്ളില്ല. എന്നെ ഇസബെൽ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ബെല്ലെന്നായാലും മതി. ബെൽ? ബെൽ മീൻസ് മണിമുഴക്കം. ഡെത്ത് നോട്ട്സ്, അത് മരണത്തെ ഓർമ്മിപ്പിക്കുന്നു. വേണ്ട, ഞാൻ നിന്നെ ബേലാന്ന് വിളിക്കട്ടെ. എന്തു വേണമെങ്കിലും. ബേല. ബേല, നീ എന്നെ എന്ത് വിളിക്കും? ഞാനോ? സർ, മൈ ലോർഡ്, യുവർ ഹൈനസ്, ഇതിലേത് വേണം? ഇത്രയേ ഉള്ളോ നിന്റെ സ്റ്റോക്ക്? ഒരു ഗൈഡിന് മറ്റെന്താണ് വിളിക്കാൻ കഴിയുക? ആ, എന്നാ ഞാനും നിന്നെ ഗൈഡെന്ന് തന്നെ വിളിക്കും. ഇഷ്ടാണോ? എന്നെ അങ്ങനെ ശിക്ഷിക്കരുത്. ഉണ്ണി കൃഷ്ണ മേനൻ. ഉണ്ണി, അത് വേണ്ട, ടു സ്മാൾ. കൃഷ്ണൻ മഹാകള്ളനാ. പിന്നെയുള്ളതാ വാല്. മേനൻ, ടു ഫോമൽ. ഞാൻ മോനൊന്ന് വിളിച്ചോട്ടെ? മോനോ? ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഹലോ. സാർ റൂമിലുണ്ടോ? ഏത് സാറ്? 101. സൈറ്റ് സീയിങ്ങിന് പോയിട്ടുണ്ടാവും. ഓ ഓ, പുള്ളി ഒരു ഹണിമൂൺ മൂഡിലാണല്ലോ ഫ്രെഡറിക്കെ. ഡോണ്ട് ബി സ്റ്റുപ്പിഡ്. ഈ സീസൺ തീരുന്നതിന് മുമ്പ് ഒരു മാരേജ് നടക്കും എന്നാ തോന്നുന്നത്. ബാസ്റ്റേഡ്. നിന്റെ കുടുംബത്തിൽ മാരേജിന് മുമ്പ് ഹണിമൂൺ? ഫ്രെഡറിക്കിനെ പോലെ ഉള്ളവരുള്ളപ്പോൾ മാരേജിന്റെ മുമ്പേ ഹണിമൂൺ നടത്താൻ എന്താ പ്രയാസം? രവി, ബേലയെ കണ്ടാൽ ഇപ്പോ രക്ഷയെ പോലെയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ലക്ഷ്യങ്ങളുണ്ടോ? ഉണ്ടോന്നോ? ധാരാളം. ഈ പാല പൂക്കുന്ന വെള്ളിയാഴ്ച രാത്രികളിൽ അവർ ഇറങ്ങി വരും. കണ്ടിട്ടുണ്ടോ? പിന്നെ എന്ത് സുന്ദരികളാണെന്നറിയാമോ? പക്ഷെ അവരെല്ലാം സാരി ഉടുത്തവരാ. സാരി ഉടുക്കാത്ത ലക്ഷ്യങ്ങളുണ്ടോ? പിന്നെ അവരെയും കണ്ടിട്ടുണ്ടോ? ഉണ്ട്. എവിടെ വെച്ച്? ഇവിടെ വെച്ച്. ദേ നിൽക്കുന്നു. ഈ യക്ഷി പുരുഷന്മാരുടെ ചോര കുടിക്കില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ യക്ഷികൾ പുരുഷന്മാരുടെ ചോര കുടിക്കാറുണ്ടെന്ന് ആര് പറഞ്ഞു? എന്റെ ഗ്രാൻഡ്മയുടെ കൂട്ടുകാരി. മമ്മയുടെ വീട് ഷൊണ്ണൂരാ. ഓ, അപ്പോൾ നാട്ടിലെ യക്ഷിയാണല്ലേ? വിശ്വസിക്കാം. വിശ്വസിക്കാം. ഞാൻ മോനുന്റെ ചോര കുടിക്കില്ല കേട്ടോ. പ്രോമിസ്? പ്രോമിസ്. One more drink? No. ഞാൻ ഇറങ്ങുക. കോട്ട്. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് സർ. സാർ, അവള് പാവമാണ് സാർ. ആര്? അവളെ ഉപദ്രവിക്കരുത് സാർ. ഇപ്പൊ തന്നെ ഒരുപാട് കഥകൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്ത് കഥകൾ? സാറിനെയും ഇസബെല്ലയും പറ്റിയുള്ള കഥകൾ. എന്നെയും ഇസബെല്ലയും പറ്റിയുള്ള കഥകളാണെങ്കിൽ അത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്. സാറേ, സീസൺ കഴിയുമ്പോൾ സാറങ്ങ് പോവും. അവള് പിന്നെ ഇവിടെ ജീവിക്കേണ്ടവളാ. ഒരുപാട് ദുഃഖങ്ങളുള്ള കുട്ടിയാ സാറേ അവള്.
ഈ ടെലിസ്കോപ്പിലൂടെ നോക്കിയാ ലോകം മുഴുവൻ കാണാം. ആഹാ, ആ ലോകം ഞാനൊന്ന് കാണട്ടെ. ബേല, അതൊരു പള്ളിയാണല്ലോ. എന്താ ഒരു ആൾക്കൂട്ടം? ജെസ്സി, എന്താ അത്? ആരുടെ മാരേജ് ആണ്? ഉഹും. ഏതോ ഭാഗ്യം ചെയ്തവർ. ബേല, അവർ ഭാഗ്യം ചെയ്തവരാണെന്ന് നീ പറഞ്ഞു. എന്താ, നീ ഭാഗ്യം ചെയ്തോളല്ലേ? ബേല, ഒരിക്കൽ നിന്നെ ഞാൻ ആവേശത്തിൽ കാണും. One more drink. മതി, ഇപ്പൊ തന്നെ കുറേയായി. ഈ സിംഗപ്പൂരിലുണ്ടായിരുന്നപ്പോ ഞാൻ ഈ ഒരു ബോട്ടിൽ ഇരുന്നിരിപ്പിന് തീർക്കും. ഇന്നും ഞാൻ തീർക്കും. ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്ര വൈകിട്ടും ഞാൻ ഇരുന്നത്. ഇനി ഞാൻ വീട്ടിൽ പോട്ടെ. വീടോ? എന്ത് വീട്? എവിടെ ഇരിക്കുന്നോ ആണോ വീട്? ഇന്നിതാണ് നമ്മുടെ വീട്. സോറി മോനു, ഞാൻ പോട്ടെ. നീ പോവില്ല. ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് എനിക്ക് ഈ ബോട്ടിൽ തീർക്കണം. ഇന്ന് ഞാൻ ഉറങ്ങുമ്പോൾ നീ എനിക്ക് കൂട്ടിരിക്കണം. നോ, നോ. യെസ്, ഇത്രയും നിനക്ക് കൂട്ടിരിക്കാമെങ്കിൽ, ഇത്രയും മദ്യം എനിക്ക് ഒഴിച്ചു തരാമെങ്കിൽ ഇന്ന് ഉറക്കത്തിലും എനിക്ക് കൂട്ടിരിക്കാം. പ്ലീസ് എന്നെ മനസ്സിലാക്കൂ. ഞാൻ വീട്ടിൽ പോട്ടെ. നോ. You are very selfish. Selfish? I am selfish? How dare you say that? You ask my sister. You ask Pradeep. You ask Anandu. ഞാൻ പോണു. ഞാൻ ഇപ്പൊ തന്നെ മടങ്ങി പോണു. അല്പം മനസ്സുഖത്തിന് വേണ്ടി വന്നതാ. നടക്കില്ല. Sir. My lord. Your Highness. മോനു പോകരുത്. ഐ ലവ് യു സോ മച്ച്. ഞാൻ ഉറക്കത്തിൽ കൂട്ടിരിക്കണമല്ലേ? ഞാനിരിക്കാം. പക്ഷെ എന്റെ ജീവിതത്തിൽ ഞാൻ ആർക്കെങ്കിലും വേണ്ടി ഉറക്കത്തിൽ കൂട്ടിരിക്കുമെങ്കിൽ അത് മോനു വേണ്ടി മാത്രമായിരിക്കും. നേരം വെളുത്തുവല്ലേ? നേരം
നേരം ഏതാണ്ട് ഉച്ചയെ ഗൈഡ് ഇന്ന് തന്നെ സൈറ്റ് സീയിങ് കൊണ്ടുവന്നില്ലേ? വേണ്ട, ഇങ്ങനെ കിടക്കാം. എത്ര സമയം? മരിക്കോളാം. ബല, നീ മരിക്കണ്ട. എങ്കിൽ വേണ്ട. ഇന്നലെ ഒരുപാട് കുടിച്ചു അല്ലേ? ഞാൻ ഇന്നലെ നിന്നെ തല്ലിയല്ലേ? കുടിക്കുന്ന എനിക്കിഷ്ടമല്ല. വേണ്ട, നീ കുടിക്കണ്ട. ആര് കുടിക്കുമ്പോഴും ഞാൻ എൻ്റെ ഡാഡിയെ ഓർക്കും. എത്ര നല്ല ഡാഡി. കുടി കാരണം ഒരു കാർ ആക്സിഡന്റിൽ. അന്ന് ഞാൻ കുട്ടിയായിരുന്നു. നീ ഇന്നും കുട്ടിയാണല്ലോ. ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ കുട്ടിയാണെന്ന് തോന്നുന്നു. ഡാഡി മരിച്ചതിന് ശേഷം എനിക്കൊരിക്കലും ഇത്ര ആശ്വാസം തോന്നിയിട്ടില്ല. ഒരിക്കലും ഇല്ല, ഒരിക്കലും. മുൻപിതുപോലെ മറ്റുള്ളവരോടൊപ്പം കിടന്നിരുന്നപ്പോഴൊന്നും? You brute. ബല, ബല. Isha, bloody bitch. Where were you last night? പറ, ഏത് ഹെല്ലിലായിരുന്നു നീ? കോൺവെന്റ് സ്കൂളിൽ നിന്നും വന്ന സ്റ്റുഡൻസിനെ സൈറ്റുകൾ കാണിച്ചു മടങ്ങുമ്പോൾ ലേറ്റായി. പിന്നെ അവരെന്നെ വിട്ടില്ല മമ്മ. ഈസ, നീ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? യുനോ ഈസ, ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല. ഒരു ഡ്രിങ്ക് പോലും ഉണ്ടായിരുന്നില്ല. Don't cry, Mama. Bastard! What the hell are you doing here? Po! Po! Oh my Jesus. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചല്ല ഞാൻ ഫുഡ് കഴിക്കുന്നത്. എന്റെ സൗകര്യത്തിനനുസരിച്ചാ. സർ, ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ്. എന്നാ ലഞ്ച് കൊടുത്തേക്ക്. ലഞ്ച് ടൈം ആയിട്ടില്ല സർ. പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിക്കാം. എനിക്കറിയാം, പുറത്തു പോയി കഴിക്കാൻ. ഉച്ചവരെ അവളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നിട്ട് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുന്നു.
യെസ്. താൻ എനിക്ക് കണ്ടെത്തിയ ഒരു ഹോട്ടൽ. ഇവിടുത്തെ നല്ല ഹോട്ടലുകളിലൊന്നാണ് സാർ ഇത്. എന്നല്ലേ താൻ പറയൂ. ഇതവല്ല എവിടെ? എവിടെ ഇതവല്ല? എനിക്കറിയില്ല സാർ. ഇന്നലെ രാത്രി അവൾ ഇവിടെ ആയിരുന്നല്ലോ. ആ, എനിക്ക് ഇതവല്ല കാണണം. വാ, അവളെ വീട്ടിൽ വാ. അവിടെ പോകാൻ പറ്റില്ല. ആ, ഞാൻ സമ്മതിക്കില്ല. തൻ്റെ ആരാ ഇതവല്ല? അത് പറഞ്ഞാൽ സാറിന് മനസ്സിലാവില്ല. പിന്നെ ഒരു ഗൈഡിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂവെങ്കിൽ ഞാൻ കൂടെ വരാം. ആ, പെട്ടെടുക്കേ. ഒരു ഡ്രിങ്ക് കഴി. എനിക്ക് വേണ്ട, ഞാൻ പോണു. Your Highness, may I come in? ഭക്ഷണം കഴിക്കാം. ഇനി വേണ്ട, ഭക്ഷണം കഴിക്കാം. ഇന്നേ വരെ ആരോടും സോറി പറയാനുള്ള ചുറ്റുപാട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ബെല, ഐ ആം സോറി. യുവർ ഹൈനസ്, ഒരിക്കലും സോറി പറയരുത്. അല്ല ബെല, ജീവിതത്തിൽ ആത്മാർത്ഥമെന്ന് ഞാൻ കരുതിയിരുന്ന പലതും വെറും അഭിനയം മാത്രമായിരുന്നു. നിന്റെ എന്നോടുള്ള പെരുമാറ്റം നിന്റെ തൊഴിൽ ആവശ്യപ്പെടുന്ന അഭിനയമാണെന്ന് ഞാൻ കരുതി. അതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞൊരു തമാശ, അത് നിന്നെ ഇത്രയും വേദനിപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനെല്ലാം മറന്നു. ഇന്നൊരു നിമിഷമല്ലേ മോനു എന്നെ വേദനിപ്പിച്ചുള്ളൂ. ഓർമ്മിക്കാൻ സുഖമുള്ള എത്രയെത്ര നിമിഷങ്ങൾ മോനു എനിക്ക് തന്നിട്ടുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ ചെറുപ്പമൊന്നുമല്ല, കണ്ടില്ലേ? ഇനിയും വൈകി വരേണ്ട നിരയൊക്കെ ഇപ്പോഴേ വന്നു കഴിഞ്ഞു. എന്നിൽ എന്ത് കണ്ടിട്ടാണ് നീ എന്നോട് ഈ സ്നേഹം കാണിക്കുന്നത്? ഈ കറുത്ത മുത്ത് കണ്ടിട്ട്. ദിസ് ഇസ് മൈ ബ്ലാക്ക് പേൾ. ഷേവ് ചെയ്യുമ്പോഴൊക്കെ എന്നെ ഓർക്കണം.